വെൽക്കം ബാക്ക് ടു ചോക്ലേറ്റ് ലവർ. അപ്പം നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഒരു കുക്കീസാണ്. സംഭവം തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഏതാണ് കുക്കീസ് എന്ന്. അതെ, സൺഫീസ്റ്റിൻ്റെ ഡാർക്ക് ഫാൻറ്റസി ചോക്കോ മിൽറ്റ്സ് ആണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ കുക്കീസ് അങ്ങ് പൊട്ടിക്കാം. സംഭവം നല്ല സ്റ്റാൻഡേർഡ് പാക്കിംഗ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. സംഭവം 75 ഗ്രാം വരുന്ന ഈ പാക്കറ്റിൽ ടോട്ടൽ 6 പീസ് കുക്കീസാണ് വരുന്നത്. ഈ ഒരു പാക്കറ്റ് കുക്കീസിന് UAE ദീർഘം 5 AD വരുന്നുണ്ട്. അത് നമ്മുടെ ഇന്ത്യൻ റുപ്പിയായി കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം 100 രൂപ വരുന്നുണ്ട്. സംഭവം എനിക്ക് പാക്കറ്റ് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ പാക്കറ്റ് കുറച്ചുകൂടെ വലുതാണോ എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നമ്മുടെ കുക്കീസിനെ അങ്ങ് പൊട്ടിച്ചെടുത്തു. സംഭവം നല്ല മിൽക്കി ചോക്ലേറ്റ് കവർ ചെയ്തിരിക്കുന്ന കുക്കീസിനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഞാൻ അതിനെ രണ്ടായിട്ട് അങ്ങ് ഒടിച്ചു. സംഭവം നല്ല ഹാർഡായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. തൊട്ടപ്പം തന്നെ അങ്ങ് പൊടിഞ്ഞു വന്നൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ കുക്കീസിൻ്റെ ഉള്ളിൽ വരുന്ന ചോക്കോ ക്രീം നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അത് എല്ലാ ബിസ്ക്കറ്റും അങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒരെണ്ണോടെ പൊട്ടിച്ച് നോക്കി. സംഭവം അതും അതേപോലെ തന്നെ ഇരിക്കുന്നത്, നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് അതിൻ്റെ സെൻറ്ററിലെ ചോക്കോ ക്രീം. അങ്ങനെ ഞാൻ നമ്മുടെ കുക്കീസ് ഒന്ന് കഴിച്ച് നോക്കി. നല്ല ചോക്കോ കുക്കീസിൻ്റെ കൂടെ മിൽക്കി ചോക്ലേറ്റും ചോക്കോ ക്രീമും കൂടെ ചേർന്നൊരു കോമ്പിനേഷൻ. പിന്നെ ഞാൻ നമ്മുടെ കുക്കീസ് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് മെയിനായിട്ട് കിട്ടിയത് ആ ബിസ്ക്കറ്റിൻ്റെയും അതിൻ്റെ കൂടെ തന്നെ മിൽക്കി ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.